Hi dear friends, welcome to my channel. In the bottle, I am going to on a special simple bottle. I am going to paint a bottle. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഡിസൈനിൽ ഒരു ബോർഡർ ഉണ്ടല്ലോ ഒരു സർക്കിൾ ആയിട്ടുള്ള ആ ഒരു ബോർഡറിലേക്ക് നമ്മൾ ആദ്യം ഒന്ന് ഇങ്ങനെ ഫെവിക്കോൾ അപ്ലൈ ചെയ്തു കൊടുക്കാനാണ് അപ്പോൾ നന്നായിട്ട് ഫെവിക്കോൾ അപ്ലൈ ചെയ്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ ഈ തേങ്ങാപ്പീര ഒന്ന് ഇങ്ങനെ ഫുൾ ആയിട്ട് ഇട്ട് കൊടുക്കാനാണ് ട്ടോ അപ്പോൾ ഇട്ട് കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ തട്ടി കളയുമ്പോൾ അവിടെ സ്റ്റിക്ക് ആവാത്ത ഭാഗത്തിൽ എക്സ്ട്രാ വരുന്ന ആ ഒരു പൊടിയൊക്കെ ഇങ്ങനെ പുറത്തോട്ട് പോകുമല്ലോ അപ്പോൾ അങ്ങനെ നമ്മൾ റൗണ്ട് ആക്കിട്ട് ഒന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അതുപോലെ തന്നെ ആ ഒരു അതിൻ്റെ ആ സർക്കിളിൻ്റെ അകത്തുള്ള ഒരു ഫ്ലവർ ഡിസൈൻ ഉണ്ടല്ലോ അപ്പോൾ അതിൽ ഇതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഇങ്ങനെ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ആ ഒരു ഡിസൈനൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം അപ്പോൾ ആദ്യം ഞാൻ ആ റൗണ്ട് ചെയ്തിട്ട് പിന്നീട് ഇങ്ങനെ ജസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ ഒരുമിച്ച് നമ്മൾ ആ ഡിസൈനിൽ എല്ലായിടത്തും ഇങ്ങനെ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ലീക്കായിട്ട് ആ ഒരു ഡിസൈനൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ആവാനൊക്കെ ചാൻസ് ഉണ്ട് അപ്പോൾ നമ്മൾ ആ ഒരു പൊടി ഇടുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ആവില്ല അതുകൊണ്ടാണ് ഞാൻ ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് പിന്നീട് ആ പൊടി ഇട്ട് അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഒരു സൗകര്യത്തിനനുസരിച്ച് ഇങ്ങനെ ചെയ്താൽ മതി അപ്പോൾ അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഡിസൈനിലൊക്കെ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു തേങ്ങാപ്പീര് ഇട്ടിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇനി നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കാൻ വെക്കണം അപ്പോൾ അതിന് മുമ്പ് ഞാൻ കുറച്ച് ഫെവിക്കോളും വെള്ളവും കൂടെ ഒന്ന് 2:1 റേഷ്യോയിൽ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ ഒരു തേങ്ങാപ്പീരേൻ്റെ മേലൊന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ല എല്ലാന്നുണ്ടെങ്കിലും നമ്മൾ ആ മേലെ കിടക്കുന്ന ഒരു തേങ്ങാപ്പീരൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇളകിപ്പോകും അപ്പോൾ നമുക്ക് പെയിൻറ്റ് ചെയ്യാനൊക്കെ കുറച്ചൊരു പാടായിരിക്കും അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കാൻ വെക്കുന്നത് അങ്ങനെ നമ്മളെ പൂക്കളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനിയിപ്പോൾ നമുക്കിതിന് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം അപ്പോൾ ഞാൻ ആദ്യം ഗ്രീൻ കളറാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ നമ്മളെ പൂക്കളത്തിൻ്റെ ആ ഒരു ബോർഡറൊക്കെ ഒന്ന് ഇങ്ങനെ ഗ്രീൻ വെച്ചിട്ട് ആദ്യം ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഞാനൊക്കെ കുട്ടിയാകുന്ന സമയത്തൊക്കെ കുറേ പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നു അന്ന് നാട്ടിലൊക്കെ ആകുന്ന സമയത്ത് അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ഞങ്ങൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഇലകളൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതുകൊണ്ടായിരുന്നു ഇതുപോലെ ഇങ്ങനെ പൂക്കളൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട് ഇതുപോലെ ഇങ്ങനെ ഗ്രീൻ കളർ ലീഫ് മാത്രം ഞങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ ബോർഡറിനൊക്കെ കൊടുത്തിരുന്നത് എന്നിട്ട് ബാക്കി ഭാഗത്തൊക്കെ ഇതുപോലെ നല്ല കളർഫുള്ളായിട്ടുള്ള ലീഫ് എടുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കായിരുന്നു ഇപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ കാണാൻ ആ ഒരു ഗ്രീൻ കളറൊക്കെ ആയിട്ടും ആ ഒരു ഗ്രീൻ കളറൊക്കെ ഇപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട് ഇനി ഞാൻ ബാക്കി ഭാഗത്തൊക്കെ കുറച്ചും കൂടി ഒന്നിങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു തേങ്ങാപ്പീര് ഇട്ട് കൊടുക്കാനുണ്ടോ എല്ലാ ഭാഗത്തും അപ്പം അത് ഫുള്ളായിട്ട് ഞാനൊന്നിങ്ങനെ ഇട്ട് കൊടുത്തു അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തട്ടി കൊടുത്തപ്പോൾ ആ ഒരു ഗ്രീൻ കളർ ചെയ്തതൊന്നും കാണുന്നില്ല അതൊക്കെ ഇങ്ങനെ മറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു അപ്പം കുറച്ചുകൂടെ നല്ലത് എന്താണെന്ന് വെച്ചാൽ ഓരോ ഭാഗത്തും ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് സൈഡിലോട്ട് ആവാതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഞാൻ പക്ഷെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തല്ലോ അപ്പോൾ ഇനി നമുക്ക് പിന്നീട് അത് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി അപ്പോൾ അതിന് ശേഷം ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫെവിക്കോളും വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഒരു നമ്മൾ തേങ്ങാപ്പീരൻ്റെ അവിടെ ഇട്ട് കൊടുത്തല്ലോ അപ്പോൾ അതിലൊക്കെ ഒന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്യാൻ ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്കി ഭാഗത്തൊക്കെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് അപ്പോൾ ആദ്യം ഞാൻ ആ ഗ്രീൻ കളറിനെ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഇങ്ങനെ ബോർഡറൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കാരണം നമ്മൾ നേരത്തെ ചെയ്തത് ആ ഒരു തേങ്ങാപ്പീര ഇങ്ങനെ ഇട്ട് കൊടുത്തപ്പം മറഞ്ഞു പോയിട്ടുണ്ടായിരുന്നല്ലോ പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യാതെ പറ്റില്ല കാരണം നമുക്കൊരു ഐഡിയ കിട്ടില്ല എവിടെയൊക്കെയാണ് ഏതൊക്കെ കളേഴ്സാണ് കൊടുക്കേണ്ടതെന്നുള്ളത് അപ്പോൾ അതിനൊരു കറക്റ്റ് ബോർഡർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇതുപോലെ ഒരു ലൈറ്റായിട്ട് ഗ്രീൻ കൊടുത്തിട്ട് പിന്നീട് ഇങ്ങനെ ചെയ്തെടുത്താലും മതി അങ്ങനെ നമ്മൾ ആ ഒരു ഗ്രീൻ കളറിനെ വെച്ചിട്ട് എല്ലാ ബോർഡറും ആ ഒരു ഡിസൈനൊക്കെ ഒന്ന് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അങ്ങനെ നമ്മൾ ആ ഒരു ഗ്രീൻ കളർ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഓരോ ഭാഗത്തായിട്ട് ഓരോ കളേഴ്സ് കൊടുക്കാം ഓരോ ഫ്ലവേഴ്സിൻ്റെ പെറ്റേഴ്സിനനുസരിച്ച് അപ്പോൾ ആദ്യം ഞാൻ ആ ഒരു ബോർഡറിൻ്റെ സൈഡിലൊക്കെ ഓറഞ്ച് കളറും യെല്ലോ കളറും ഇങ്ങനെ ആൾട്ടർനേറ്റ് ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്
പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വാടാർമല്ലിയുടെ ഒരു കളറാണ്, ഒരു ഗ്രേപ്പ് കളർ. ആ ഒരു കളർ വെച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു സൈഡിലൊക്കെ അതുപോലെ ഒരു പെറ്റൽസിനൊക്കെ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ഗ്രീൻ കളറിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ ഞാൻ വൈറ്റ് കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു പൂക്കളത്തിൻ്റെ ഡിസൈനൊക്കെ കംപ്ലീറ്റ് ആയിട്ടും കളർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ബോട്ടിലിൻ്റെ ഒരു ബാക്കി ഭാഗത്തൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് റെഡി ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഫുള്ളായിട്ട് യെല്ലോ കളറിന് ഒന്നും കൂടെ ഒന്ന് സെക്കൻഡ് കോട്ട് അടിച്ചു കൊടുക്കാമെന്നായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ, കുറച്ച് ലൈറ്റായിട്ട് ഇങ്ങനെ ഒരു ഓറഞ്ച് കളർ വെച്ചിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ യെല്ലോം കൂടെ യെല്ലോ ഓറഞ്ച് കൂടെ അങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ആ ബോട്ടിലിൽ സൈഡിലും എല്ലാ ഭാഗത്തും ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ കുറച്ച് ഇങ്ങനെ ഡാർക്കായി പോയിട്ടുണ്ട്. ഇപ്പം നല്ലൊരു ഭംഗിയുണ്ടല്ലേ നമ്മൾ ആ ഒരു ബോട്ടിൽ കാണാനും. പക്ഷേ ആ ഒരു പൂക്കളത്തിൻ്റെ മേലെ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് ബ്ലാങ്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഞാനിങ്ങനെ ആദ്യം കുറച്ച് ഒരു പെൻസിൽ വെച്ചിട്ടിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഹാപ്പി ഓൺ എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്ലാക്ക് ആക്രിലിക് പെയിൻറ് വെച്ചിട്ടിങ്ങനെ ഒരു തിന്നായിട്ടുള്ള ബ്രഷ് യൂസ് ചെയ്തിട്ടൊന്ന് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ബോട്ടിലിൻ്റെ താഴെ ഭാഗത്തൊക്കെ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള വെള്ളത്തിൻ്റെ ഒക്കെ ഡിസൈൻ ഉണ്ടല്ലോ, അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഞാൻ പക്ഷേ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, പോയിൻറ്റഡ് ആയിട്ടുള്ള ബ്രഷ് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പം ചെയ്ത് കഴിഞ്ഞാൽ ആകെ വൃത്തിയേടായി പോകും, അതുകൊണ്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു പൂക്കളം ഡിസൈൻ്റെ ബോട്ടിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കോട്ട് വാർണിഷും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ നമ്മൾ ഓണം സ്പെഷ്യൽ ബോട്ടിലായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് വേറെ മെറ്റീരിയൽസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, നമ്മൾ ആ ഒരു തേങ്ങാപ്പീര മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേങ്ങാപ്പീര അങ്ങനെ റെഡി ആയിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എക്സലിൽ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മണലൊക്കെ വേണമെങ്കിലൊക്കെ ചെയ്ത് കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേസ്റ്റ് ആയിട്ട് കളയുന്ന തേങ്ങാപ്പീര മാത്രം യൂസ് ചെയ്തിട്ട് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഓണം സ്പെഷ്യൽ ബോട്ടിലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഇവിടെ വന്നിട്ടുള്ളവർ ആരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അതുപോലെ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കില്ല പിക്ചേഴ്സൊക്കെ അയച്ച് തന്നത് ഇൻസ്റ്റാഗ്രാമിലേക്കാണ്. അപ്പോൾ നമുക്ക് രണ്ട് പേർക്ക് ഹായ് പറയാനുണ്ട്, യൂജിൻ അനന്യ. രണ്ട് പേർക്കും ഒരു ബിഗ് ഹായ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, താങ്ക് യു.